ക്രാഫ്റ്റ് സോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതേപോലെയുള്ള സോപ്പിൻ്റെയൊക്കെ പെട്ടി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ് കേട്ടോ. അപ്പം സോപ്പ് പെട്ടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് പേസ്റ്റിൻ്റെ കൂടോ അല്ലെങ്കിൽ മരുന്നൊക്കെ വാങ്ങിക്കുമ്പോഴുള്ള കൂട് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടായാലും ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇത് പിന്നെ ഞാനായിട്ട് കണ്ടുപിടിച്ച ഐഡിയ ഒന്നും അല്ല കേട്ടോ. ഞാൻ വേറൊരു ചാനലിൽ കണ്ടിട്ട് ചെയ്ത് നോക്കി. അപ്പം അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നിഷാസ് ഹാപ്പി വേൾഡ് എന്ന് പറയുന്നൊരു ക്രാഫ്റ്റ് ചാനലുണ്ട്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ആ ചേച്ചിയുടെ ചാനലിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് എൻ്റേതായ രീതിയിൽ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല. പിന്നെ കോപ്പി അടിച്ചാന്നൊന്നും ആരും പറയല്ലേ. ഞാൻ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തതാണ്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സോപ്പ് പെട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് ഈക്വൽ പാർട്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യമേ തന്നെ രണ്ട് ഭാഗവും ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഈസി ആയിരിക്കും. ഇനി അതിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചിട്ട് അതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പം ഈ രീതിയിൽ കിട്ടുന്ന നമുക്ക് രണ്ട് പീസാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൽ നോക്കിയാൽ കാണാം, ഒന്നിന് ഇങ്ങനെ സെൻറ്ററിലൊരു ജോയിൻറ്റ് കാണാൻ പറ്റും. അത് നമുക്ക് വേണ്ട. ആദ്യമേ തന്നെ നമ്മൾ മറ്റേ പീസാണ് എടുക്കുന്നത്. ആ ജോയിൻറ്റ് ഇല്ലാത്ത പീസ് എടുക്കുക. എന്നിട്ട് അതിനെ ഒരു പെർഫെക്റ്റ് ബോക്സ് പോലെ ആക്കി കൊടുക്കുക. ഒരു കുട്ടി ബോക്സ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാക്കിയിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫെവിബോണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഫെവിക്കോൾ വെച്ചിട്ടായാലും ഒട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് സമയം എടുത്തിട്ടായാലും ഫെവിബോണ്ട് വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒട്ടിച്ചൊരു ചെറിയ പെട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്തെങ്കിലും ഒരു കളർ പേപ്പർ അല്ലെങ്കിൽ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പേപ്പർ, അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ബ്ലൂ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പം ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കളർ പേപ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്നൊന്ന് എടുത്തുന്നേ ഉള്ളൂ. ബ്ലൂവോ റെഡോ ഏത് കളറായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ആദ്യമേ തന്നെ പുറത്തൊന്ന് കവർ ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഉള്ളിൽ നിങ്ങൾക്ക് കളർ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഉള്ളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് മെത്തേഡ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിതാ അതേ രീതിയിൽ ഈ ഒരു ബോക്സിനെ ഒന്ന് പേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിലും ഞാൻ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പേപ്പർ വെച്ച് ഒട്ടിച്ചാലും മതി. ഇനി ഞാൻ എടുക്കുന്നത് ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണമാണ്. എന്നിട്ട് അതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഗം അപ്ലൈ ചെയ്ത് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗം അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ 1, 2, 3 പീസൊക്കെ നമുക്ക് റോൾ ചെയ്തിട്ട് ഉണ്ടാക്കി വെക്കാം. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ട് റോൾ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഉണ്ടാക്കിയെടുത്തേക്കുന്ന റോളിനെയൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കളർ പേപ്പറാണ് ഈ രീതിയിൽ ചുരുട്ടിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ പെയിൻറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഏത് കളർ പേപ്പറാണോ ചുരുട്ടിയെടുക്കുന്നത് അത് മതിയാവുമല്ലോ. ഇനി പെയിൻറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അതല്ലാത്തവർ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഒരു കാർഡ്ബോർഡ് പീസാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തതിന് ശേഷം ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് സർക്കിളുകൾ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഒരു സർക്കിളുകൾ വരയ്ക്കുമ്പോൾ നമുക്ക് ഏത് സൈസ് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ എടുത്തിരിക്കുന്ന ബോക്സിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ. അപ്പം എൻ്റെ ബോക്സ് അത്യാവശ്യം ഒരു ചെറിയ ബോക്സ് അല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള സർക്കിളുകൾ മതിയാവും. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലും ഒരു കളർ പേപ്പർ ഒട്ടിച്ചിട്ട് അതിനെ ഒരു ചക്രം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കൊരു ചക്രത്തിൻ്റെ രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ ഈ ഒരു ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് എക്സാക്റ്റ് സെൻറ്റർ പോർഷൻ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ചക്രങ്ങൾ രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ അധികം ഉപയോഗിച്ചിരിക്കുന്നത് ഫെവിബോണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഫെവിബോണ്ട് യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഫെവിബോണ്ട് വേണമെന്ന് ഫെവിക്കോളായിട്ടും ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഫെവിക്കോളായാലും മതി. അപ്പം പിന്നെ ഞാൻ എപ്പോഴും പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് ഗ്ലൂ ഗൺ ഇല്ലാത്തത് കാരണം ക്രാഫ്റ്റ് വർക്കൊന്നും ചെയ്യുന്നില്ല എന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. നമുക്ക് ഗ്ലൂ ഗണ്ണ് ഇല്ലെങ്കിലും ഈ ഒരു ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഉണ്ടെങ്കിൽ അത്യാവശ്യത്തിന് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഒട്ടിക്കാൻ ഇത് യൂസ്ഫുൾ ആണ്. ഞാൻ ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫെവിബോണ്ട് തന്നെയാണ് അധികവും ക്രാഫ്റ്റിന് ബോട്ടിൽ ആർട്ട് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ റോൾ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ഒരേ സൈസിലുള്ള 2 പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൂന്നാമത്തെ ചക്രത്തിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ആ പേപ്പർ ചുരുട്ടി വെച്ചത് എത്ര സൈസിൽ എടുക്കണം എന്ന് തീരുമാനിക്കേണ്ടതും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോക്സിൻ്റെ അളവനുസരിച്ച്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബോക്സിനൊന്ന് കമഴ്ത്തി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ആ ബാക്ക് സൈഡിലായിട്ട് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു വി ഷേപ്പിൽ ഈ ഒരു സാധനം ഒട്ടിച്ചു കൊടുക്കണം. എക്സാക്റ്റ് ആ ചക്രത്തിനോട് ചേർത്ത് ഒട്ടിച്ചാൽ മതിയാകും. അങ്ങനെ ആകുമ്പോൾ ഒരു വി ഷേപ്പിൽ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഏത് രീതിയിലാണ് നമ്മൾ ഒട്ടിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. ഇനി ഞാൻ ചെയ്യുന്നത് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ പേപ്പർ റോൾസിൽ നിന്ന് 2 എണ്ണം ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്കത് നമ്മൾ ഈ ചക്രത്തിൻ്റെ 2 സൈഡിലായിട്ടൊന്ന് കുത്തനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഈ രീതിയിലാണ് ഉള്ളത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പേപ്പർ ചുരുട്ടി ഉണ്ടാക്കിയതിൽ നിന്ന് ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ പീസ് മതി കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഈ വലിപ്പത്തിലുള്ളൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ആ ഒരു മുകൾ ഭാഗത്ത് ഗം അപ്ലൈ ചെയ്തിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഗം അപ്ലൈ ചെയ്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇനി ഞാൻ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ സോപ്പ് പെട്ടിയിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ 2 പകുതി പീസുകളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ സോപ്പ് പെട്ടീനെ, അതിലൊരു പീസ് ബാക്കിയായിരുന്നു. അപ്പോൾ ആ പീസിൽ നിന്ന് നമുക്ക് ചെറിയൊരു ബോക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു സൈഡ് ഒന്ന് ക്ലോസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു സൈഡ് ക്ലോസ് ചെയ്ത് ഒട്ടിക്കാം. ഇനി നമുക്ക് എത്ര സൈസിലാണോ നമ്മുടെ ബോക്സ്, ആ ഒരു ചെറിയ ബോക്സാണ് വേണ്ടത്, അത് എത്ര സൈസിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഏകദേശം ഈ ഒരു സൈസിലാണ് ബോക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതേ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ബോക്സ് ആയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കതിനെ ബോക്സ് ആക്കണമെങ്കിൽ ആ ഒരു സൈഡ് ക്ലോസ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കുട്ടി ബോക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെയും നമുക്ക് ഏതെങ്കിലും ഒരു കളർ പേപ്പർ യൂസ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഞാൻ ബ്ലൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ബ്ലൂ കളർ പേപ്പർ യൂസ് ചെയ്ത് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ഒരു ബോക്സിൽ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് കളർ പെയിൻറ്റ് അടിക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ബോക്സ് മാത്രമല്ല ഇത് നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ളതാണ്. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുമല്ലോ. ഫ്രണ്ടിൽ തന്നെ ബ്ലൂവും റെഡും ഒക്കെ ഉള്ള ഒരു ബോക്സ് ഇരിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതല്ലെങ്കിൽ ഉള്ളിൽ പേപ്പർ തന്നെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒരു പ്രശ്നവുമില്ല. എങ്ങനെയൊക്കെ ഭംഗിയാക്കാന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ബോക്സ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ അത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ പണി ഭൂരിഭാഗം കഴിഞ്ഞു എന്ന് പറയാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഡെക്കറേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ഗോൾഡൻ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഞാൻ അത് അവിടെയായിട്ട് ഒട്ടിച്ചു കൊടുത്തൊന്ന് ഭംഗിയാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതേ രീതിയിൽ സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സൈക്കിൾ അല്ലെങ്കിൽ ഈ ഒരു ഷോ പീസിൻ്റെ ഫൈനൽ രൂപം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ടുണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്ലവേഴ്സും ലീവ്സൊക്കെ വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷോപ്പ് പീസാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിക്ചേഴ്സൊക്കെ സെൻഡ് ചെയ്ത് തരണേ. അതുമല്ല നിങ്ങളുടെ ക്രാഫ്റ്റ് വർക്ക്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം കുറച്ച് കൂട്ടുകാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിഷ ക്രിയേറ്റീവ് ഹായ്, ദേവിക കെ മോഹൻ, മിർസ ഫാത്തിമ 6th സ്റ്റാൻഡേർഡ്, ആയിഷ ലെന TP 7th സ്റ്റാൻഡേർഡ്, ദുർഗ ആൻഡ് അന്ന. അപ്പം എല്ലാവർക്കും ഒരു ഹായ്. താങ്ക് യു.